ഇത് നമ്മുടെ നാട്ടിലെ നാടൻ തത്ത. ഇത് ഈ കാണുന്നതാണ് കൊക്കട്ടു. ഇതിന് നമ്മുടെ നാട്ടിലേക്ക് ഒരു വില എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കുഞ്ഞിന് തന്നെ 1 ലക്ഷത്തിന് മേളിൽ റേറ്റ് തുടങ്ങും. ഇത് നമ്മളുടെ അടുത്ത് വർത്താനം പറയാം, നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം. ഹലോ. എനിക്ക് ആദ്യം ഭയങ്കര പേടിയായിരുന്നു, പക്ഷെ ഇത് ഉപദ്രവിക്കുന്നൊന്നുമില്ല, അനങ്ങുന്ന പോലുമില്ല. ഞാൻ ഫോട്ടോ എടുത്തു, പക്ഷെ അങ്ങനെ ഇരുന്നതാണ്. അമ്മേ, ഇത് തുറന്ന് വിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പം നമ്മളെ പണി തീർന്നാണ്. ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ സോൾമേറ്റ് വൈബ്സ്. ഇന്ന് ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുവാണ്. ഞങ്ങളിന്ന് ഇവിടുത്തെ മാൾട്ടയിലുള്ള ഒരു ബേർഡ്സ് പാർക്കിലാണ് വന്നിരിക്കുന്നത്. ഇത് സെൻറ്റ് പോൾസ് ഡേയിലാണ്. ഇതിൻ്റെ ടൈമിങ്സും എൻട്രി ഫീസും ഒക്കെ ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറയുന്നതായിരിക്കും. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തെ എന്തൊക്കെ കിളികളാണ് ഉള്ളതെന്നും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് അകത്തേക്ക് പോകുമ്പോൾ നോക്കാം. അപ്പം നമ്മൾ നമുക്ക് അകത്തേക്ക് പോകാം. അപ്പം ഈ ബേർഡ്സ് പാർക്കിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇവിടുത്തെ ഓപ്പണിംഗ് അവേഴ്സ് കൊടുത്തിട്ടുണ്ട്. ട്യൂസ്ഡേ ടു ഫ്രൈഡേ 10 AM to 3 PM ആണ്. അതുപോലെ തന്നെ സാറ്റർഡേ, സൺഡേ ആൻഡ് പബ്ലിക് ഹോളിഡേയ്സ് ഇവർ പറയുന്നത് 10 AM to 5 PM ആണ്. പക്ഷേ ഇത് റെസ്റ്റോറൻറ്റ് 5 PM വരെ ഉണ്ട്. പക്ഷേ ഇത് ബേർഡ്സ് പാർക്ക് 3 PM അവർ ക്ലോസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് പോയി നമുക്കൊന്ന് കാണാം. അകത്തേക്ക് കയറുവാണ്. ഞാനിപ്പോൾ ഇവിടെ കയറാൻ തുടങ്ങിയപ്പോൾ ഞാൻ നല്ലൊരു വ്യൂ കണ്ടു. ഇവിടെ ഒരു പീക്കോക്ക് ഇരിക്കുന്നുണ്ട്. നമുക്ക് അതിനെ ഒന്ന് അടുത്ത് പോയി കാണാം. ഇതിൻ്റെ എൻട്രൻസിൽ നമ്മൾ കയറിയിരിക്കുകയാണ്. നമ്മളിവിടെ വന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് ഒരാൾക്ക് 8 euro ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് എന്തൊക്കെ കിളികളാണ് ഇതിൻ്റെ അകത്തുള്ളതെന്ന് നമുക്കൊന്ന് കാണാം. അപ്പം ഇത് നമ്മുടെ നാട്ടിലെ നാടൻ തത്ത. ഇത് ഈ കാണുന്നതാണ് കൊക്കട്ടു. ഇത് കാണാൻ നല്ല രസമാണ് കേട്ടോ. തൂരൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ നല്ല രസമാണ്. നല്ല പ്യുവർ വൈറ്റ് കളറാണ്. ഈ കാണുന്നതൊക്കെ പാരറ്റ്സിൻ്റെ ഒരു വേറെ ടൈപ്പാണ്. ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് അതിൻ്റെ തലയിൽ വരുന്നത് ബ്ലൂ കളറാണ് അതിൻ്റെ തൂവലിന്. അപ്പോൾ അതാ ഈ കാണുന്നതാണ് പഞ്ചവർണ്ണ തത്ത. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ വന്നിട്ട് അതിൻ്റെ തലയിൽ ഗ്രീൻ കളറ്, അതിൻ്റെ ബോഡി ഫുള്ള് അതിൻ്റെ തൂവലിന് വന്നിട്ട് ബ്ലൂ കളറാണ്, ഇതിൻ്റെ ഉള്ളിൽ യെല്ലോ കളറാണ്. ആ ഒരു കോമ്പിനേഷനാണ്. അതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത് യെല്ലോ കളറാണ്. ഇതിന് നമ്മുടെ നാട്ടിലേക്ക് ഒരു വില എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കുഞ്ഞിന് തന്നെ 1 ലക്ഷത്തിന് മേളിൽ റേറ്റ് തുടങ്ങും. അപ്പം ഇവിടെ എത്രയാണെന്ന് എനിക്കറിയില്ല. നമുക്ക് ഇതെന്തായാലും വിൽക്കാൻ വെച്ചേക്കുന്നതല്ല. അപ്പം നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് കാണാം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ചുമന്ന പഞ്ചവർണ്ണ തത്തയുടെ അടുത്താണ്. ഇതിൻ്റെ ഫുൾ ബോഡി കളർ വന്നിട്ട് റെഡാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നല്ല ഒരു ഗ്രീൻ കളറ്, ഒരു ബ്ലൂ കളർ കോമ്പിനേഷൻ ഉണ്ട് അതിനകത്ത്. ഹായ് ഹായ്. ഇതിന് നമ്മുടെ നാട്ടിലെ ഇതിൻ്റെ കുഞ്ഞിന് തന്നെ ഒരു 2-2.5 ലക്ഷം രൂപയാണ് വില വരുന്നത്. പിന്നെ ഇതിന് കൊടുക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് ഫ്രൂട്ട്സ്, നട്ട്സ് ആൻഡ് സീഡ്സ് ഒക്കെയാണ് ഇതിന് കൊടുക്കുന്നത്. ഇത് നല്ല സ്നേഹം തോന്നുന്നു കേട്ടോ നമ്മുടെ അടുത്ത്. നമ്മൾ വിളിച്ചപ്പോൾ തന്നെ നമ്മുടെ അടുത്ത് വന്നു. ഹായ്. പിന്നെ ഇതാ നമ്മൾ ആദ്യം കണ്ട അതേ കളറ് പഞ്ചവർണ്ണ തത്തയാണ് ഇവിടെ ഇരിക്കുന്നത്.
ഹായ്. ഇങ്ങോട്ട് വരിക. ഇപ്പം നമ്മൾ അടുത്ത ഒരു കേജിൽ വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ ഗ്രീൻ ചിക്കനൂർ എന്ന് പറയുന്ന കിളിയാണ്. ഇത് നമ്മുടെ നാട്ടിൽ ഒരെണ്ണത്തിന് ഒരു 5000-6000 രൂപ വില വരുന്നതാണ്. ഇത് കാണുന്ന പൊതുവെ ചെറുതാണ്, ഗ്രീൻ കളർ, അതിൻ്റെ തൂവൽ ഒരു റെഡ് കളർ കോമ്പിനേഷനാണ് വരുന്നത്. അപ്പം നമുക്കിനി അടുത്ത സെക്ഷനിലേക്ക് പോകാം. ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത് ഒരു കോക്കട്ടൂനെയാണ്. ഇത് നമ്മളുടെ അടുത്ത് വർത്താനം പറയാം, നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം. ഹലോ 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 ഹലോ. വർത്താനം പറയുന്നില്ലല്ലോ. ഹലോ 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 ഹലോ. അടുത്ത് നിന്നിട്ടാണോന്ന് അറിയത്തില്ല. ഹലോ ഹലോ. ഇവിടെ ഭയങ്കര തന്ത്രശാലി കേട്ടോ. ഇവിടെ അടുത്തിരുന്ന് വർത്താനം ഇപ്പോഴും മിണ്ടിയില്ല. അപ്പം ഞങ്ങൾ അപ്പുറത്തേക്ക് പോയപ്പോൾ ആൾ ഹലോ ഹലോ എന്ന് പറയുന്നുണ്ട്. ഹലോ ഹലോ. കണ്ടോ വർത്താനം പറയുന്നത്? ഹലോ ഹലോ. How are you? What's your name? ഓ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഷൂലടിക്കുന്ന ഹലോ ഹലോ. ഇതാണ് എലക്ടസ് പാരറ്റ്. ഇതാ ഗ്രീൻ കളറ് റെഡ് കളറും ഉണ്ട്. നമ്മുടെ നാട്ടിലെ ആമസോൺ പാരറ്റ് എന്നും പറയും. വാവ്, നല്ല രസമാണ്. അതിൻ്റെ ആ ചിറക് വിരിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കാണുന്നത് റെഡ് ആൻഡ് ബ്ലൂ കളർ കോമ്പിനേഷനാണ് കേട്ടോ. മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഗ്രീൻ കളറാണ്. പിന്നെ ആ സെയിം തന്നെ ഒരു ബ്ലൂ റെഡ് ബ്രൗൺ കോമ്പിനേഷൻ വരുന്നതാണ് താഴെ ഇരിക്കുന്നത്. ഇതിനകത്ത് വേറെ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ, ഗ്രീൻ കളർ തന്നെ. ഇപ്പം അടുത്ത കേജിൽ കാണുന്നത് കോറാക്സ് ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ വലിയൊരു കാക്ക. ഇത് അങ്ങനെ തന്നെ, എന്താ മിണ്ടുന്നൊന്നുമില്ല, അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഹലോ. അത് അവിടെ ഇരുന്ന് കൊക്കട്ട് വർത്താനം പറയുന്നുണ്ട്. ഇപ്പം നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. ഇപ്പം നമ്മൾ കോക്കട്ടൂവിൻ്റെ ഒരു സെക്ഷനിലാണ് കേട്ടോ. ഇത് സൾഫർ ക്രസ്റ്റഡ് കോക്കട്ടു എന്ന് പറയുന്ന സെക്ഷനാണ്. ഇവിടെ മൊത്തം കോക്കട്ടുകൾ മാത്രമേ ഉള്ളൂ ഈ സൈഡിലായിട്ട്. അപ്പോൾ അടുത്ത് നമ്മൾ വന്നിരിക്കുന്നത് മൂങ്ങകളുടെ സെക്ഷനാണ്. ഇത് പല ടൈപ്പിലുള്ള മൂങ്ങകളാണ് ഇതിനകത്തുള്ളത്. ഈ ഫസ്റ്റ് അകത്ത് കാണുന്നത് ഉഴാൽ ഔൾ എന്ന് പറയുന്ന ഒരു സാധനം. ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ വന്നിട്ടൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. ഇപ്പം അടുത്ത കേജിൽ കാണുന്നത് ഗ്രേറ്റ് ഗ്രേ ഔളാണ്. ഇത് ആ അങ്ങേറ്റത്തിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒരു ബ്രൗൺ ആഷ് കളർ വരുന്നതാണ്. ഇതാ ഞാനിപ്പോൾ ഇരിക്കുന്ന യുറേഷ്യൻ ഈഗിൾ ഔളാണ്. അതിൻ്റെ അടുത്താണ്. ഭയങ്കര കമൻകോറ്റാണ് കേട്ടോ. എനിക്ക് ആദ്യം ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഇത് ഉപദ്രവിക്കുന്നൊന്നുമില്ല, അനങ്ങുന്ന പോലുമില്ല. ഞാൻ ഫോട്ടോ എടുത്തു, പക്ഷേ ഫോട്ടോ എടുക്കാൻ നേരത്ത് അങ്ങനെ ഇരുന്ന് തന്നു. പേടിയായിരുന്നു ഉപദ്രവിക്കുമെന്ന്. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ഔളാണ്. ഹായ്, നീ നോക്കുന്നുണ്ടെങ്കിൽ പേടിയായിരുന്നു. ഞാൻ പോവാ. ഇപ്പം അടുത്ത് നമ്മൾ വന്നിരിക്കുന്നത് ഹാരിസ് ഹോക്ക് എന്ന് പറയുന്ന ഒരു ബേർഡ്സിൻ്റെ സെക്ഷനാണ്.
ഇത് നമ്മുടെ ഈഗിൾ ഇനത്തിൽപ്പെട്ട ഒരു ബേർഡാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഓരോ കിളികളുടെയും അടുത്ത് അതിൻ്റെ ഡീറ്റെയിൽസ് എഴുതിയ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് കൊടുക്കുന്ന ഡയറ്റ് എന്താണ്, അത് ഏത് കൺട്രിയിൽ നിന്ന് വന്നതാണ്, എല്ലാ കാര്യങ്ങളും അവർ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത സെക്ഷനിലേക്ക് പോവാം. ഹായ്, ഇതാ പീക്കോക്കിൻ്റെ അടുത്തൊക്കെയാണ് ഞാൻ പോകുന്നത് കേട്ടോ. ഇതെന്നെ ഓടി വന്ന് കൊത്തുവോ അതോ നിന്ന് തരുമോ ഒന്നും എനിക്കറിയത്തില്ല. നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇതൊന്ന് പീല് വിരിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ തൊട്ടു. ഓടി പോവാണ് കേട്ടോ, നിൽക്കുന്നില്ല. നമ്മൾ അടുത്ത് വന്നിരിക്കുന്ന സെക്ഷൻ എന്ന് പറയുന്നത് റപ്പിൾസ് വൾച്ചേഴ്സിൻ്റെ കുറേ സെക്ഷനാണ്. ഇതാ മേളിലായിട്ടിരിക്കുന്നതാണ് കാണുന്നത്. പിന്നെ താഴെ കുറേ കോഴികളൊക്കെയാണ്. നമ്മുടെ നാട്ടിലെ പൂവൻകോഴിയും പെടക്കോഴിയും എല്ലാം ഇതിനകത്തുണ്ട്. നമുക്ക് പെട്ടെന്ന് കണ്ട് പോകാം, സമയം കഴിയാറായിട്ടുണ്ട്. ഇപ്പം നമ്മൾ അടുത്ത സെക്ഷനിലാണ്. അത് ഇതിനകത്ത് മൊത്തം വന്നിട്ട് കൊക്കുകളുടെ ഒരു വെറൈറ്റീസിനെയാണ് കാണിക്കുന്നത്. ഇതാ നമ്മുടെ നാട്ടിലെ പ്യുവർ വെള്ള കൊക്ക് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിന് അകത്ത് പല വലിപ്പമുള്ള കൊക്കുകൾ, പല വെറൈറ്റീസ് ആണ് വരുന്നത്. സ്ട്രോ നെക്ഡ് ഐബീസ്, സേക്രഡ് ഐബീസ്, ഗ്രേ ഹെറോൺ, അങ്ങനെ പറയുന്ന വെറൈറ്റീസാണ് ഈ ഒരു കേജിനുള്ളിൽ കാണപ്പെടുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത സെക്ഷനിലേക്ക് പോകാം. ഹലോ, ഇതെല്ലാം ആ സെയിം കൊക്കിൻ്റെ തന്നെ പല വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് വൈറ്റ് സ്റ്റോർക്കാണ്. മരാബു സ്റ്റോക്ക്. ഇതിപ്പോൾ നമ്മൾ അടുത്ത കൂട്ടിൽ കാണുന്നത് എന്താ, മരാബു സ്റ്റോർക്ക് എന്ന് പറയുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇതിനെ മാറ്റിയിട്ടേക്കെന്ന് അറിയില്ല. ഇതിന് കാണുമ്പം കുറച്ചും കൂടെ വലിപ്പമുണ്ട് ഇപ്പോൾ കണ്ടതിനെ വെച്ച്. അതിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ് ഇതും. കുറച്ചും കൂടെ വലിയൊരു സാധനമാണ്. ഞാൻ ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് കണ്ടത്, ഇവിടെ എൻട്രൻസിൽ വരുമ്പോൾ തന്നെ അവിടുത്തെ ആ ഡോർ ഓപ്പൺ ആക്കി ഇട്ടേക്കുന്നത്. എന്നാൽ പോലും ഇവിടുത്തെ മയിലുകളോ ഒരു കിളികളോ ഒന്നും പുറത്തേക്ക് പോകുന്നില്ല. ഇവിടെ ആയിട്ടങ്ങ് ഇണങ്ങി ജീവിക്കുന്ന ആൾക്കാരാണ്. ഇത് വേറൊരു നമ്മൾ മുമ്പേ കണ്ട ആ സെയിം ഈഗിൾ ഔൾ തന്നെയാണ്, യുറേഷ്യൻ ഈഗിൾ ഔൾ. ഇതിനെന്തിനാണോ കൂട്ടിലിട്ടേക്കെന്ന് അറിയില്ല, മറ്റേതിനെ പുറത്തിട്ടേക്കണേ. പക്ഷെ അതിനെ കെട്ടിയാണ് കേട്ടോ ഇട്ടേക്കുന്നത്, അത് പോകത്തില്ല. നല്ല വലിപ്പമുള്ള ഔളാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതാ നമ്മുടെ മയിലുകൾ നടക്കുന്നത്. നമ്മളിങ്ങനെ പുറകെ നടക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അത് പീലി വിരിക്കാതെ നിൽക്കുന്നത്. അടിപൊളി, നല്ല സൂപ്പർ കളറിലുള്ള ഒരു കൊക്കിൻ്റെ വെറൈറ്റീസ്. ഇത് നമ്മുടെ നാട്ടിലെ പോലെ ചെറുതല്ല, നല്ല വലിപ്പമുള്ള സാധനമാണ്. ഇത് ഓപ്പൺ ഏരിയ ആണ്. പക്ഷെ ഇതുങ്ങൾ ഇവിടെ തന്നെ നിൽക്കത്തുള്ളൂ, ഇത് പറന്നു പോകത്തോ ഒന്നുമില്ല. സൗത്തേൺ ബൊബോക്ക് ഔൾ. നല്ല രസമുണ്ട് ഇതിനെ കാണാൻ കേട്ടോ. ഇത് നല്ല ഉരുണ്ടിരിക്കുന്ന ഔളാണ്. ക്യൂട്ടായിട്ടുണ്ട്, നല്ലൊരു കളർ കോമ്പിനേഷൻ.
ഇത് ഇനി നമ്മൾ ഫിഞ്ചസിൻ്റെ ഒരു സെക്ഷനാണ്. ചെറിയ ചെറിയ ഫിഞ്ചസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതാ കുറേയൊക്കെ കൂടുതലിന് അകത്തൂടെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ ഫിഞ്ചസിൻ്റെ തൊട്ടിപ്പുറത്ത് കാണുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡ് ആണ്. ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. വൈറ്റ് ആൻഡ് വയലറ്റ് കളറാണ് വരുന്നത്. അതിൻ്റെ തലയ്ക്ക് വരുന്ന കളറ് ബ്ലാക്ക് ആണ്. ബ്ലാക്ക്, വൈറ്റ് ആൻഡ് വയലറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആണ്. ഇത് അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു റെഡ്, ലൈറ്റ് ഗ്രീൻ കളർ കോമ്പിനേഷനിലുള്ള ലവ് ബേർഡ്സും ഉണ്ട്. ഇത് ഡെസീലോ എന്ന് പറയുന്ന ഒരു ബേർഡാണ്. താഴേക്കൊന്നും ഇറങ്ങി വരുന്നില്ല, നമുക്ക് അത്ര അടുത്ത് കാണാൻ പറ്റുന്നില്ല. നമുക്കപ്പോൾ അടുത്ത സെക്ഷനിലേക്ക് പോവാം. ഇത് സെയിം യുറേഷ്യൻ ഈഗിൾ ഔൾ ആണ്. ഇതാ നല്ല വലിയൊരു 2 എണ്ണം അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം ഭയങ്കര വലുതാണ്, ഒരെണ്ണം ചെറുതാണ്. എനിക്ക് ഇതിനകത്ത് കൂടുതലും ഉള്ളത് ഈ ഔൾസും ഒക്കെ ആണെന്ന് തോന്നുന്നു. ഇത് ഗ്രേറ്റ് ഓൺഡ് ഔൾ എന്ന് പറയുന്ന നമ്മൾ മുമ്പേ കണ്ടത് തന്നെയാണ്. ഇതിന്റെ കൂടിനകത്ത് ഒരെണ്ണം മേളിലിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു സൂപ്പർ ഒരു സാധനത്തിനെ കാണാൻ വരുന്നുണ്ട്. അടുത്ത കൂട്ടില് നമ്മളെ കൂന്ന് വിളിച്ചുകൊണ്ട് ഒരു കിളി അവിടെ, ഒരു ബേർഡ് അവിടെ ഇരിക്കുന്നുണ്ട്. ഇത് സ്നോയി ഓൾ എന്ന് പറയുന്ന ഒരു മൂങ്ങകളുടെ ഒരു വെറൈറ്റിയാണ്. അടിപൊളിയാട്ടോ, നല്ല രസമുണ്ട് അതിനെ കാണാൻ. നല്ലൊരു വൈറ്റ് ബ്രൗൺ കോമ്പിനേഷനിൽ വരുന്ന ഒരു മൂങ്ങയാണിത്. ഇത് സ്നോവി ഔള്. അമ്മേ, ഇത് തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ നമ്മളെ പണി തീർന്നാണ്. ഇത് കഴിക്കുന്നത് എന്താ പറയുന്നത്, റാബിറ്റ്സ്, ബേർഡ്സ്, ഫിഷസ്, അതിനൊക്കെയാണ് കേട്ടോ ഇതിന് ഭക്ഷണമായിട്ട് കൊടുക്കുന്നത്. ഇതിനെടുത്തൊരു ഫോട്ടോ എടുക്കുക ജി. അമ്മേ, ഇവ എന്നെ കൊത്താൻ വരുന്ന കേട്ടോ. ശരിക്കും നീ എന്നെ കൊത്താൻ വരുന്നല്ലേ, നിന്നെ അതുകൊണ്ടാ പൂട്ടിയിട്ടേക്കണേ. അവന് ഭയങ്കര കുശുമ്പാ, അവന് കൊത്താൻ വേണ്ടി പല പ്രാവശ്യം ഞാനും തുറന്നു കിട്ടിയാ തീർന്നു നമ്മുടെ കാര്യം. അപ്പം നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ കവർ ചെയ്തു. ഇത്രേ ഉള്ളൂന്ന് തോന്നി ഇതിൻ്റെ അകത്ത് കാണാൻ. ഇത്രയും വെറൈറ്റീസ് ഒക്കെ ഉണ്ടാവത്തുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഒരു അകത്തുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇത് ഇവർക്ക് വേണ്ടിയിട്ട് കുളിക്കാനൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന ഒരു തടാകമാണിത്. അവിടെ കുറേ പേര് ഇരുന്ന് കുളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ അടുത്ത സെക്ഷനിൽ വന്നിരിക്കുന്നത് കാക്കകളുടെ ഒരു സെക്ഷനാണ്. ഇതിനകത്ത് വെറൈറ്റി ആയിട്ടുള്ള കാക്കകളെ കാണിച്ചിട്ടുണ്ട്. ഇത് ജാക്ഡോ എന്ന് പറയുന്ന ഒരു സെക്ഷനാണ്. ഇത് നോർത്ത് വെസ്റ്റ് ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ഒരു ടൈപ്പ് കാക്കകളാണ്. അടുത്തത് സെക്ഷനിൽ കാണുന്നത് ക്യാരിയോൺ ക്രൗസ് എന്ന് പറയുന്നത്. ഇപ്പോൾ പൊതുവേ ഇപ്പം നമ്മൾ ആദ്യം കണ്ടതിനേക്കാൾ ഇത് കുറച്ചും കൂടെ വലിപ്പമുണ്ട്.
ഇതും കുറച്ചും കൂടെ വലിപ്പം കൂടിയ ഒരു കാക്കയാണ്. പിന്നെ ഇത് കുറച്ച് മീനുകളുടെ വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. എന്ത് തരം മീനുകളാണെന്നൊന്നും ഇവരിവിടെ വെച്ചിട്ടില്ല. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ ഉള്ളിൽ കാണാനായിട്ട്. ഇപ്പം കുട്ടികളൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഇങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള ബേർഡ്സിനെയൊക്കെ കാണുമ്പോഴത്തേക്കും. അവർക്ക് ഒക്കെ വന്ന് കാണാൻ നല്ല രസമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പം നമ്മൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പം നമുക്ക് പിന്നെ കാണാം. ബൈ, ടേക്ക് കെയർ, ഗോഡ് ബ്ലെസ് യു ഓൾ.